സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് നവംബർ 14. 1889 നവംബർ 14 അദ്ദേഹം ജനിച്ചത്. കുട്ടികളുടെ ഇഷ്ട ചങ്ങാതിയായിരുന്നു നെഹ്റു. അതിനാലാണ് ഈ ദിവസം ശിശുദിനമായി ആചരിച്ചു വരുന്നത്. ചാച്ചാജി എന്ന ഓമന പേരിൽ നെഹ്റു എന്നും ഓർമ്മിക്കപ്പെടുന്നു. ആഘോഷങ്ങളേറെ ഇഷ്ടപ്പെട്ടിരുന്ന വ്യക്തിയായിരുന്നു ചാച്ചാജി. ചാച്ചാജിയെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്ന ഒരു രൂപമുണ്ട്. തൊപ്പിയും നീണ്ട ജുബ്ബയും അതിലൊരു ചുവന്ന റോസാപ്പൂവും പുഞ്ചിരിക്കുന്ന മുഖവുമുള്ള ഒരാൾ. റോസാപ്പൂ അദ്ദേഹത്തിന്റെ കുപ്പായത്തിൽ സ്ഥിരമുണ്ടായിരുന്നതിന് പിന്നിലൊരു കഥയുണ്ട്. വളരെ നാൾ നീണ്ട ബ്രിട്ടീഷ് ആധിപത്യത്തിന് അറുതി വരുത്തി ഇന്ത്യ സ്വതന്ത്രമായ കാലം. ധാരാളം ആരാധകരും രാജ്യസ്നേഹികളും ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിനെ കാണുവാൻ പാരിതോഷികങ്ങളുമായി എത്തുന്ന പതിവ് ഉണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ഗ്രാമവാസിയായ ഒരു സ്ത്രീ നെഹ്റുവിന് ഒരു റോസാപ്പൂ സമ്മാനമായി നൽകുവാൻ ക്യൂവിൽ വന്നു നിന്നു. എന്നാൽ സെക്യൂരിറ്റി ജീവനക്കാർ അവരെ അകത്തേക്ക് കടത്തിവിട്ടില്ല. വിലപിടിച്ച സമ്മാനങ്ങളും മനോഹരമായി വസ്ത്രധാരണവുമായി എത്തുന്നവർക്കായിരുന്നു സന്ദർശകരിൽ പ്രാധാന്യമുണ്ടായിരുന്നത്. നിഷ്കളങ്കയായ ആ സ്ത്രീയുടെ മനസ്സിൽ ഇത് വളരെ വേദനയുളവാക്കി. അവരുടെ വീട്ടുമുറ്റത്ത് വളർന്ന റോസാപ്പൂവല്ലാതെ മറ്റൊന്നും സമ്മാനമായി നൽകാനുള്ള നിവൃത്തി അവർക്ക് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. എങ്ങനെയും തന്റെ സമ്മാനം ചാച്ചാജിക്ക് നൽകണമെന്ന ആഗ്രഹം ആ സ്ത്രീ ഉപേക്ഷിച്ചില്ല. ദിവസവും വിടർന്നൊരു റോസാപ്പൂവുമായി അവർ നെഹ്റുവിനെ കാണാൻ ചെന്നിരുന്നു. അദ്ദേഹമാവട്ടെ ഈ വിവരം അറിഞ്ഞുമില്ല. ഒരിക്കൽ സെക്യൂരിറ്റിക്കാരുമായി തർക്കിക്കുന്ന ഒരു സ്ത്രീ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവരെ അകത്തേക്ക് കടത്തിവിടാൻ അദ്ദേഹം നിർദ്ദേശിച്ചു. അവരിൽ നിന്നും വളരെ സന്തോഷത്തോടെ ആ റോസാപ്പൂ വാങ്ങുകയും എന്തെന്നില്ലാത്ത ആദരവും സ്നേഹവും അദ്ദേഹത്തിന് അവരോട് ഉണ്ടാവുകയും ചെയ്തു. സമ്മാനം എന്തുതന്നെയായാലും അത് നൽകുവാനുള്ള സന്മനസ്സിനെയാണ് അദ്ദേഹം പ്രകീർത്തിച്ചത്. ആ സമ്മാനം വാങ്ങിയ ശേഷം സ്വന്തം കുപ്പായത്തിന്റെ ഒരു ഭാഗത്ത് മനോഹരമായി കുത്തിവെച്ചു. പൂക്കളെ സ്നേഹിക്കുന്ന സഹൃദയനായ ചാച്ചാജിയുടെ പ്രതീകമായി കൂട്ടുകാർ ശിശുദിനത്തിൽ റോസാപ്പൂ പരസ്പരം കൈമാറി അദ്ദേഹത്തെ സ്മരിക്കുന്നു. കുട്ടികളുടെ ക്ഷേമത്തിലും സ്വാതന്ത്ര്യത്തിലും വിദ്യാഭ്യാസത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാനായി സംഘടിപ്പിക്കുന്ന ദിനാചരണമാണ് ശിശുദിനം. രാജ്യത്തെ കുട്ടികൾക്ക് അവരുടെ ജീവിതം ആവോളം ആസ്വദിക്കാനും ആരോഗ്യവും സംസ്കാരവുമുള്ള ഉത്തമ പൗരന്മാരായി വളരുവാനുള്ള അവസരങ്ങളും ശിശുദിനാഘോഷങ്ങൾ പ്രദാനം ചെയ്യുന്നു. അന്തർദേശീയ ശിശുദിനം നവംബർ 20 ഏകദേശം 117 രാജ്യങ്ങൾ പല ദിനങ്ങളിലായി ശിശുദിനം ആഘോഷിച്ചു വരുന്നു. എല്ലാവർക്കും ശിശുദിനാശംസകൾ.